ഒറ്റയ്ക്കിരുന്ന് എന്താ ചെയ്യണേ? കാവ്യരചനയിലാണോ? കാരണവന്മാരുടെ പെരുമ നിലനിർത്താൻ ആ ഒരു ഗുണം കൂടിയേ നിനക്ക് കിട്ടാൻ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. നോക്കട്ടെ. ഹേയ്, കാവ്യൊന്നും അല്ലമ്മേ. പിന്നെന്താ ഇത്ര ഗൗരവത്തോടെ? അത് ഒരു ഓലയാ, ഇവിടുത്തെ ദേശവാഴിക്ക് സമർപ്പിക്കാനാ. അതെന്തിനാ ഇപ്പോ? അത് ദേശത്തിന്റെ അതിർത്തി താണ്ടിയുള്ള സഞ്ചാരത്തിനുള്ള അനുവാദത്തിന്. നീ ഇപ്പൊ എങ്ങോട്ടാ പോകാൻ പോണേ? വലിയമ്മാവൻ ചോദിച്ചത് കേട്ടില്ലേ ഉണ്ണി? വലിയമ്മാവനും അമ്മയും എന്നോട് ക്ഷമിക്കണം. അനുവാദം ചോദിക്കാതെ, അനുഗ്രഹം വാങ്ങാതെ ഞാനൊരു തീരുമാനമെടുത്തു. കേൾക്കുമ്പോ അരുതെന്ന് പറയരുത്, തടയരുത്. നമ്മുടെ പിറന്ന മണ്ണിലേക്ക്, കോട്ടയത്തേക്ക് ഞാൻ പോണത്. കുഞ്ഞുട്ടാ മോനെ, നീ പിന്നെ അത് തന്നെ പറയാണോ? മഹാലക്ഷ്യം നേടാൻ സമയമായില്ലെന്ന് പറഞ്ഞതല്ലേ വല്യമ്മാവൻ? ശരിയാണ്, അല്പം കൂടി കഴിയട്ടെ എന്ന് മനസ്സിൽ തീരുമാനിച്ചതാ. അണിചേരാൻ പോരാളികളും പിന്തുണയ്ക്കാൻ ജനങ്ങളും തയ്യാറാവട്ടെ എന്ന് കരുതിയിട്ടാ. പക്ഷേ കാത്തിരുന്ന് സമയം കളയാനില്ലെന്ന് അനുഭവം ബോധ്യപ്പെടുത്തിയ പിന്നെ എന്ത് ചെയ്യും? ഇനിയും വെറുതെ ഇരുന്ന് സമയം കളഞ്ഞാൽ, പരദേശ പരീക്ഷകൾ അഴിഞ്ഞാട്ടങ്ങളെ തടയാതിരുന്നാൽ, ചതിച്ചു വീഴ്ത്താൻ പടയാളികളും ചാരന്മാരും ഇനിയും വരും. എന്റെ പെറ്റമ്മയ്ക്കും വലിയമ്മാവനും നേരെ ആയുധം ചൂണ്ടും. അതെനിക്ക് സഹിക്കാനാവില്ല. മോനെ, നീ കരുതുന്ന പോലെ അരുത്. എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞാ. നമ്മുടെ ദേശത്തിനും ദേശക്കാർക്കും വേണ്ടി, എന്റെ അമ്മയ്ക്കും വലിയമ്മാവനും വേണ്ടി കേരളവർമ്മയ്ക്ക് കടമകൾ നിറവേറ്റിയേ തീരൂ. മോനെ, നീ ഒറ്റയ്ക്ക്? അമ്മയ്ക്കത് ആലോചിക്കാൻ കൂടി വയ്യോ കുട്ടി? ഓർക്കുമ്പോ വലിയമ്മാവനും നെഞ്ചു പിടയ്ക്കുക. ശലഭം അഗ്നിയിലേക്ക് എന്ന പോലെ നീ. എന്താ വല്യമ്മാവ്, ഒരു രാജ്യത്തിന്റെ നാഥനായ അങ്ങിങ്ങനെ? അരുത്, ധീരനായിരിക്കണം. ഒറ്റയാൾ പോരാട്ടത്തിലൂടെ ശത്രുവിനെ ജയിക്കാമെന്നുള്ള വ്യാമോഹത്തോടെയല്ല ഞാൻ പോകുന്നത്. തന്ത്രപരമായിട്ടെങ്കിലും ആ ഹൈദരാലിയെ നെറികെട്ട പടനായകരെയും ക്ഷത്രിയന്റെ നേരും വീര്യവും അറിയിക്കണം. വരാനിരിക്കുന്ന പോരാട്ടങ്ങൾക്ക് ആളും അർത്ഥവും കണ്ടെത്തണം. എന്നെങ്കിലും ശത്രുവിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ വീണ്ടെടുക്കണ്ടേ? അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിനാ ഈ യാത്ര. ഒരാപത്തും കൂടാതെ പെരുമാൾ എന്നെ അമ്മയുടെ അരികിലേക്ക് തിരിച്ചെത്തിക്കും. കണ്ണീര് കൊണ്ടും പിൻവിളി കൊണ്ടും ഇനിയും തടയരുത്. അനുഗ്രഹിക്കണം.